സാധാരണ നമ്മളൊക്കെ ഈ ബാറ്ററി ഊരി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബാറ്ററി സർവീസിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ ഇതേപോലെ ഗമ്മായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെ ഗമ്മ് ചെയ്താലുള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ആ ഗമ്മിൻ്റെ ഒരു ലൈഫ് കഴിഞ്ഞാൽ ഇതേപോലെ വിട്ടു പോരാനും മൊബൈൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുലുക്കം പോലെ നമുക്ക് ഫീൽ ചെയ്യാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അതിനുള്ളൊരു ടിപ്പാണ് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ഡബിൾ ടാപ്പ് ഇതേപോലെ ഒട്ടിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മേലെ ഇതേപോലെ ബാറ്ററി ഒട്ടിച്ച് കഴിഞ്ഞാൽ ആ ഒരു കുലുക്കം അതേപോലെ ആ ബാറ്ററി വിട്ടു പോരുക എന്നുള്ള പ്രശ്നം നമുക്കിവിടെ സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ടെക്നീഷ്യന്മാരൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഓക്കെ, ബൈ.